ഹായ് ഗൈസ്, അഴിച്ചുകൊണ്ട് പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ലാപ്ടോപ്പ് റിപ്പയറിങ് തന്നെയാണ് വരുന്നത്. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ഏസറിൻ്റെ ആസ്പയർ E1-570 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കീബോർഡാണ് കംപ്ലയിൻറ്റ്. നമുക്കിത് എങ്ങനെ റീപ്ലേസ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് അത് ഓളിലിട്ട് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മൊബൈൽ ലഭിക്കുന്നതായിരിക്കും. അതേമാതിരി ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യാൻ മറക്കല്ല. ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ചെറിയ ടിപ്സും ട്രിക്സും ഒക്കെ ആയിട്ട് വീഡിയോ എടുത്ത് നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതും ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിന്ന് കയ്യിലുള്ളത് ഏസറിൻ്റെ ആസ്പയർ E1-570 എന്ന് പറഞ്ഞ മോഡലാണ്. ഇതാണ് ലാപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കീബോർഡാണ് കംപ്ലയിൻറ്റ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇതിൻ്റെ അകത്ത് ഇവിടെ ഒരു കീ ഇല്ല. അതേപോലെ തന്നെ ഇതിൻ്റെ കുറേ കീസൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഈ കീ മെയിനായിട്ട് ഞെങ്ങിയിരിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പുള്ളി ദേഷ്യം വന്ന് പൊട്ടിച്ച് കളഞ്ഞാന്നാണ് പറഞ്ഞത്. നമ്മുടെ ഫ്രണ്ടിൻ്റെ ലാപ്പ് തന്നെയാണ്. നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ ബാറ്ററി റിമൂവ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ചെറിയ സ്ലൈഡറുണ്ട്. ആ സ്ലൈഡർ ജസ്റ്റ് ഒന്ന് വലത്തോട്ട് നീക്കിയതിന് ശേഷം ബാറ്ററി ഇങ്ങനെ ഊരിയെടുക്കാവുന്നതാണ്.
ഗൈസ് ഇതിപ്പോൾ നമ്മൾ കീബോർഡും അതേമാതിരിയുള്ള ബാക്കിയുള്ള പെരിഫറൽസിൻ്റെ സ്ട്രിപ്പ് വയറുകൾ ഊരിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് റിലീസ് ക്ലിപ്പുകളാണ് നമ്മൾ സാധാരണ നേരത്തെ കീബോർഡ് വീഡിയോയിലും കാണുന്ന മാതിരി തന്നെ റിലീസ് ക്ലിപ്പുകളാണ്. ഞാനിപ്പോൾ ഊരിയത് ടച്ച് ബാറിൻ്റെ ക്ലിപ്പാണ്. ഇതാണ് നമ്മുടെ പവർ ബട്ടൻ്റെ ക്ലിപ്പ്. നമുക്ക് അത് ഊരാം. അപ്പോൾ ഈ ക്ലിപ്പ് അപ്സൈഡ് ഡൗൺ ആണ്. ബാക്കിയുള്ള ക്ലിപ്പിൻ്റെ അതായത് അതേ ഒരു ഓറിയൻറ്റേഷനിലല്ല. അപ്പോൾ ജസ്റ്റ് അഴിക്കുന്നവരൊന്ന് മനസ്സിരുത്തി ഒന്ന് ക്ലിപ്പ് മര്യാദയ്ക്ക് നോക്കിയിട്ട് അഴിക്കുക. ഇനി നമ്മൾ ഊരാൻ പോകുന്നത് കീബോർഡിൻ്റെ വയറാണ്. അതൊരു ഇച്ചിരി ട്രിക്കിയാണ്. ഈ കീബോർഡിൻ്റെ ഫ്ലെക്സ് കേബിൾ ഊരാനായിട്ട് നമ്മൾ സാധാരണ ലാപ്ടോപ്പ് ഡെസ്കിൻ്റെ പക്കത്ത് വെച്ചിട്ട് ഊരുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ ക്ലിപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഇത് സാധാരണ നമ്മുടെ പൊക്കിയിട്ട്, അതായത് ജസ്റ്റ് ഇതിന് മുമ്പത്തെ ക്ലിപ്പ് മാതിരിയല്ല, ജസ്റ്റ് സ്ലൈഡ് ചെയ്തിട്ട് വലിച്ചു വരുന്ന തരത്തിലുള്ള ക്ലിപ്പാണ്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കണം, വലിച്ചു പൊട്ടിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ലാപ്ടോപ്പിൻ്റെ ഫേസ് പ്ലേറ്റ് അല്ലെങ്കിൽ കീബോർഡിൻ്റെ ആ ടോട്ടൽ ആ പൊക്കത്തെ ഫ്രണ്ടിലത്തെ വശം നമ്മൾ ഊരി മാറ്റി. ഇനി നമുക്ക് കീബോർഡ് അഴിക്കാവുന്നതാണ്. ഇത് സാധാരണ കീബോർഡ് മാതിരി അല്ല. ഇതിൻ്റെ അകത്ത് ശരിക്കും നല്ല രീതിയിലൊരു പ്രഷർ പ്ലേറ്റ് മാതിരിയൊക്കെ വെച്ചിട്ട് നല്ല കേസിങ് അടക്കം ആണ് ചെയ്തേക്കുന്നത്. കീബോർഡിന് ഒരു ചെറിയ ചാസിയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ആറ് സ്ക്രൂവിൻ്റെ അടുത്തെങ്ങാണ്ട് ഇതിന് ഇട്ടാണ് ടൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് പവർ ബട്ടൺ കേട്ടോ. ഇതാണ് പവർ ബട്ടൺ. സെപ്പറേറ്റ് ബോർഡിലാണ് കൊടുത്തിരിക്കുന്നത്. കേട്ടോ, സെപ്പറേറ്റ് ബോർഡിൽ കൊടുത്തിരിക്കുന്നത്. ആണ് നമ്മുടെ കീബോർഡ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ 1 2 3 4 5 6 7 സ്ക്രൂ വെച്ചിട്ടാണ് ഈ കീബോർഡ് ടൈറ്റ് ചെയ്ത് വെച്ചിരുന്നത്. പ്ലസ് ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ, ഒരു ചാസിയും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഗൈസ്, കീബോർഡ് മേടിക്കുമ്പോഴത്തേക്കും സൂക്ഷിച്ച് മേടിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു എൻ്ററിൻ്റെ പൊക്കത്ത് ഒരു മറ്റേ പൈപ്പിൻ്റെ കീയും കൂടെ ഉണ്ട്. അപ്പോൾ അത് രണ്ടും സെപ്പറേറ്റ് കീ ആണ്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയുള്ള കീബോർഡ് തന്നെ കറക്റ്റായിട്ട് മേടിക്കണം. 2-3 മോഡൽ ഞാൻ കണ്ടായിരുന്നു. അപ്പം ഇത് കറക്റ്റ് നോക്കി നല്ല ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ആമസോണിൽ നിന്നൊക്കെ ഇത് മേടിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ പുതിയ കീബോർഡ്. കുറേ ബബിൾ റാപ്പിലാണ് സാധനം വന്നിരിക്കുന്നത്. ആണ് നമ്മുടെ കീബോർഡ്. ഇത് കറക്റ്റ് ഫിറ്റാണ്, വേറെ ഒന്നും ചെയ്യാനില്ല. ഉണ്ടോ? ഇനി നമ്മുടെ അഴിച്ചതിൻ്റെ നേരെ തിരിച്ച് റിപ്പീറ്റ് പരിപാടികളാണ്.
ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കണ്ടായിരുന്നൊരു മഞ്ഞ കളർ ടേപ്പ് ഇതിൻ്റെ പൊക്കത്തുണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരം എൻ്റെ കയ്യിൽ ഒരു ഇൻസുലേഷൻ ടേപ്പാണുള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ സ്ക്രൂവിൻ്റെ പൊക്കത്ത് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിക്കുകയാണ്. അത് ഇത്രയും ഉപയോഗിച്ചത് കൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ, നമ്മുടെ ഏസറിൻ്റെ പ്ലാസ്റ്റിക് അത്യാവശ്യം നല്ല രീതിയിൽ വോൺ ഔട്ടായ കണ്ടീഷനിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടാണ് ഞാൻ ഈ ടേപ്പ് ഒട്ടിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ ആ സ്ക്രൂ ഊരി മദർ ബോർഡിലേക്ക് വീഴണ്ട എന്നുള്ളൊരു പ്രിക്കോഷണറി മെഷറും കൂടെ ആയിട്ടാണ് നമ്മൾ ടേപ്പ് ഒട്ടിക്കുന്നത്. എനിക്ക് പറ്റിയൊരു വലിയ അബദ്ധം ഇതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വയർ ഞാൻ മുഴുവനായിട്ട് വലിച്ചെടുത്തില്ല, അല്ലാണ്ട് ഞാൻ ടൈറ്റ് ചെയ്തു. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ ചെയ്യരുത്. അത്യാവശ്യം ഫുള്ളായിട്ട് വയർ വലിച്ചെടുത്തതിന് ശേഷം മാത്രം ഷാസി ഒന്ന് ടൈറ്റ് ചെയ്ത് വിടുക. ഇനി നേരത്തെ മാതിരി തന്നെ നമുക്ക് കീബോർഡ് തിരിച്ച് റീഅസംബിൾ ചെയ്യാം. അതിനുശേഷം നമുക്കിത് വർക്ക് ചെയ്തൊന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ടോട്ടൽ എക്സ്പെൻസ്, അതായത് ഈ കീബോർഡിന് ഏതാണ്ട് ഒരു 800 രൂപ ചിലവായിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂർ മാക്സിമം ഷൂട്ടിങ് ടൈം അടക്കം ഒരു അരമണിക്കൂർ നമുക്കിത് റീപ്ലേസ് ചെയ്യാനും കൂടെ ചിലവായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കീബോർഡ് റീപ്ലേസ്മെൻറ്റ് എന്നൊക്കെ ഉള്ളത്. അത് നിങ്ങൾ സാധാരണക്കാർക്ക് വരെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ കസ്റ്റമർ സർവീസോ അല്ലെങ്കിൽ സർവീസ് സെൻ്ററോ അല്ലെങ്കിൽ വേറൊരു വർക്ക്ഷോപ്പോ എന്തെങ്കിലും
ആയിട്ടുള്ളൊരു സ്ഥലത്ത് പോയി നിങ്ങൾ വെറുതെ പൈസ മുടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ബട്ടൺ അടിക്കുക, അതായത് ഫ്രണ്ട്സുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് വിടുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ മൊബൈൽ ലഭിക്കുന്നതായിരിക്കും. അതേമാതിരി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഫോളോ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.